സാവർക്കർ സ്വയം വീരനെന്ന് വിളിച്ചുകൊണ്ട് പുസ്തകം എഴുതി എന്നൊരു തെറ്റിദ്ധാരണ നിലവിലുണ്ട്. അത് തെറ്റിദ്ധാരണയാണ്. ആ പുസ്തകം എഴുതിയത് സി രാജഗോപാലാചാര്യയാണ്. അദ്ദേഹം അന്ന് ഇന്നത്തെ വലിപ്പം രാജാജിക്ക് അന്നില്ല, എന്നാലും സാമാന്യം വലിപ്പമുള്ള ആളാണ്. അദ്ദേഹമായിരിക്കണം എന്നുള്ള റീസണബിൾ കൺക്ലൂഷനാണ് ചരിത്രകാരന്മാർ എത്തിയിരിക്കുന്നത്. കാരണം ആ പുസ്തകം രണ്ട് തവണ പ്രസിദ്ധീകരിക്കപ്പെട്ടു, രണ്ട് തവണയും മദ്രാസിൽ നിന്നാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി അന്ന് ഉള്ളവരെ ആരും തന്നെ ഇന്നില്ല. പക്ഷേ അത് അന്വേഷിച്ചും പിടിച്ചും പറഞ്ഞും കേട്ടും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ റീസണബിളി അത് സി രാജഗോപാലാചാര്യയായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ദർ ഈസ് നോ വേ സാവർക്കർ ട്രാവലിംഗ് അപ് ടു മദ്രാസ് ആൻഡ് ദെൻ റൈറ്റിംഗ് എ ബുക്ക് ദർ ആൻഡ് ഗെറ്റിംഗ് ഇറ്റ് പബ്ലിഷ് ദർ. ഇതൊക്കെ ഒട്ടും പോസിബിലിറ്റി ഇല്ലാത്ത കാര്യമാണ്. ബട്ട് ദെൻ നിങ്ങൾക്ക് സാവർക്കറെ കുറ്റപ്പെടുത്തണം ഒരുപാട് കാര്യങ്ങൾ പറയാം. ഇപ്പോൾ അനിൽ നമ്പ്യാർ ചോദിച്ചത് ചോദ്യം ലെജിറ്റിമേറ്റ് ആണ് എന്ന് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് ഷൂ നക്കി എന്ന് വിളിക്കപ്പെട്ട ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് സുഭാഷ് ചന്ദ്രബോസ് എന്നാണ്. അദ്ദേഹം ആരുടെ ഷൂ നക്കി, ആർക്ക് മാപ്പപേക്ഷ കൊടുത്തു, എന്ത് ക്ലെമൻസി പെറ്റീഷൻ കൊടുത്തു എനിക്കറിയാമല്ല. പക്ഷേ നമ്മുടെ നേതാവ് അല്ലീച്ചറ്റ ജപ്പാൻകാരുടെ കാൽ നക്കി, ഈ മുദ്രാവാക്യം നമ്മൾ കേട്ടതാണ്. ഏകദേശം അതേ കോർണറിൽ നിന്നാണ് ഇപ്പോൾ ഈ ഷൂ നക്കുന്ന ഈ മുദ്രാവാക്യം കേൾക്കുന്നത്. കുറച്ചുകൂടെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ തൻ്റെ മകൻ ജയിലിലായപ്പോൾ ഒരച്ഛൻ ബ്രിട്ടീഷുകാർക്ക് കത്തെഴുതി, അവനീ വേണ്ടാതിനത്തിനൊന്നും പോകാതെ ഞാൻ നോക്കിക്കോളാം, ദയവ് ചെയ്ത് അവനെ ജയിലിൽ നിന്ന് പുറത്തു വിടണം എന്ന്. മകൻ്റെ പേര് ജവഹർലാൽ നെഹ്റു, അച്ഛൻ്റെ പേര് മോട്ടിലാൽ നെഹ്റു. ഇത് കാൽനക്കലാണോ? കുറച്ചുകൂടെ പുറകോട്ട് പോയാൽ 1935 അത് പിന്നീടാണ് പുറത്തു വന്നത്, ദ ഡാങ്കേ പേപ്പേഴ്സ്. അതിനെ ചൊല്ലിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നെടുകെ പളരുന്നത്. അതിൻ്റെ ഇമ്മീഡിയറ്റ് റീസൺ അതായിരുന്നു, ജനകീയ ജനാധിപത്യം, ദേശീയ ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞ് വലിയ വാക്കുതർക്കങ്ങളുണ്ടായിരുന്നെങ്കിലും പിളർന്ന് 32 പേര് ഇറങ്ങിപ്പോയല്ലോ അച്യുതാനന്ദനടക്കം. ഇറങ്ങിപ്പോകാൻ കാരണം ഈ മാപ്പപേക്ഷ കൊടുത്ത ഡാങ്കേ ചെയർമാനിരിക്കുന്ന മീറ്റിങ്ങിൽ ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ ഡാങ്കേ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റണം, വേറെ ആരെങ്കിലും അവിടെ ഇരിക്കട്ടെ. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചെയർമാൻ എന്ന് പറഞ്ഞൊരാളുണ്ട്, ഇന്നതില്ല. ഇന്ന് ജനറൽ സെക്രട്ടറിയാണ് ഫുൾ പവർ. അന്ന് ചെയർമാനെ വെച്ചു, കാരണം EMS നമ്പൂതിരിപ്പാടിനെ അക്കോമഡേറ്റ് ചെയ്യണം, ഡാങ്കേയെ അക്കോമഡേറ്റ് ചെയ്യണം. അതുകൊണ്ട് EMS ജനറൽ സെക്രട്ടറി ഡാങ്കേ ചെയർമാൻ എന്ന് പറഞ്ഞ് ചെയ്തതാണ്. ആ ഡാങ്കേയെ മാറണം. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡാങ്കേ ബ്രിട്ടീഷുകാർക്ക് എഴുതി കൊടുത്തു എൻ്റെ പേരിലുള്ള കേസ്, ആ കേസ് പിൻവലിച്ചാൽ ഞാൻ നിങ്ങളുമായിട്ട് സഹകരിക്കാൻ തയ്യാറാണ്, ഞാനും എൻ്റെ പാർട്ടിയും സഹകരിക്കാൻ തയ്യാറാണെന്ന് 1935 എഴുതി കൊടുത്തു. അത് ഗോപ്യമായിട്ട് വെച്ചു. ഇത് ഇവരുടെ ഈ പിളർപ്പിൻ്റെ സമയത്ത് ബോംബെയിൽ നിന്നിറങ്ങുന്ന കറൻറ്റ് എന്ന വാരിക, അതൊരു ആൻറ്റി കമ്മ്യൂണിസ്റ്റ് വാരികയാണ്. ഇവരെ കുഴപ്പത്തിലാക്കാനായിട്ട് അവർ ഈ 7 കത്തുകൾ അങ്ങോട്ട് പുറത്തുവിട്ടു ഡാങ്കേ എഴുതിയത്. ഇതാണ് ഇടതുപക്ഷക്കാർ വലതുപക്ഷത്തിനെതിരെ ഉപയോഗിച്ചത്. നിങ്ങൾ മാപ്പെഴുതി, ഇത് നാഷണൽ ആർക്കൈവ്സിലുണ്ട്, വലതുപക്ഷം ഡാങ്കേയൊക്കെ പറഞ്ഞില്ല, നിങ്ങളൊരു ബൂർഷ്വായ വില കൊടുത്ത് വാങ്ങി നാഷണൽ ആർക്കൈവ്സ് ഓഫ് ഇന്ത്യയിൽ ഈ വ്യാജമായ കത്തുകൾ ഇട്ട് വെച്ചതാണ്, എന്നിട്ട് നിങ്ങൾ തന്നെ അത് റിസർച്ച് ചെയ്ത് പുറത്തെടുത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് അവസാനം ഇവർ ഇറങ്ങിപ്പോകുന്നു. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിൻ്റെ ഒരു ലഘുചിത്രം. ബാക്കി വാചകമടിയൊക്കെ പിന്നീട് ഉണ്ടാക്കി കെട്ടിപ്പൊക്കിയ സാധനങ്ങളാണ്. ഇതെല്ലാം ഞാൻ പറയുന്നത് ഹിസ്റ്ററി ഓഫ് കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻ്റ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ 24 വോളിയത്തിൽ അവർ തന്നെ ഇറക്കിയത്. ഹർകൃഷ്ണൻ സിംഗ് സുർജിത്ത് എഡിറ്റോറിയൽ ബോർഡ് ചെയർമാൻ, ജ്യോതി ബാസു ചീഫ് എഡിറ്റർ ഒക്കെ ആയിട്ട് അവർ തന്നെ ഇടയ്ക്ക് കടലാസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, അല്ലാതെ ഞാനായിട്ട് കൂട്ടിച്ചേർക്കുമൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെ കൊടുത്ത മാപ്പപേക്ഷ ഗോപ്യമായിട്ട് വെച്ചതിനെ എന്ത് പറയണം, കാൽനക്കലെന്ന് പറയണോ? 24 ശേഷം സാവർക്കർ വേറെയാണെന്ന് പറയുന്നു, ശരി. മൈ ട്രാൻസ്പോർട്ടേഷൻ ഓഫ് ലൈഫ് എന്നുള്ള പുസ്തകം അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. ആ പുസ്തകത്തിൽ അദ്ദേഹം തന്നെ ഈ മാപ്പപേക്ഷയെ പറ്റി എഴുതി. അങ്ങനെയാണ് ലോകം ഇതറിയുന്നത്, അല്ലാതെ എങ്ങനെ അറിയും? ആരെങ്കിലും ആർക്കൈവ്സൊക്കെ തപ്പിപ്പിടിച്ച് എങ്ങനെയോ യാദൃശ്യമായിട്ട് കണ്ടാലല്ലേ ഉള്ളൂ. അങ്ങനെ അല്ലല്ലോ, അന്നേ ഇത് പുറത്തു വന്നു. അദ്ദേഹം പറഞ്ഞു, ഈ സ്വഭാവം എനിക്കില്ല, ഏത് സദ്ഗുണവൈകൃതം. ഈ പ്രയോഗം ആദ്യം നടത്തുന്നത് ഡോക്ടർ സമ്പൂർണാനന്ദാണ് ഇംഗ്ലീഷിൽ.
മിസ്ഇൻ്റർപ്രിറ്റേഷൻ ഓഫ് റിലീജിയസ് വാല്യൂസ് എന്നാണ് അദ്ദേഹം എഴുതിയത്. സദ്ഗുണവികൃതി എന്നാണ് സാവർക്കർ അതിനെ വിശേഷിപ്പിച്ചത്. മലയാളത്തിൽ സദ്ഗുണവൈകൃതം എന്ന് നമ്മുടെ രംഗഹരി എന്ന ഹരിയേട്ടൻ ഉപയോഗിച്ചു. എന്നുവെച്ചാൽ ഒരു പട്ടാളക്കാരനെ പാകിസ്ഥാൻ പിടിച്ചുകൊണ്ട് പോകുന്നു. അയാളോട് പറയുന്നു, ദാ നിങ്ങളുടെ ദേശീയ പതാക, ഇന്ത്യൻ ദേശീയ പതാക, ഇതിൽ തുപ്പിയാൽ തന്നെ ഞങ്ങൾ വിടാം, തുപ്പിയില്ലെങ്കിൽ വെടി വെച്ചു കൊല്ലും. ഈ പട്ടാളക്കാരൻ എന്ത് ചെയ്യണം? സാവർക്കറുടെ ഉത്തരം, ആ പതാകയിൽ തുപ്പണം, എന്നിട്ട് തിരിച്ചു വരണം, 100 പേരെ കൂടെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അവൻ്റെ കംപ്ലീറ്റ് മാളത്തിന് തീയിടണം. ഇതാണ് സാവർക്കറുടെ ഉത്തരം, ഡോക്ടർ സമ്പൂർണാനന്ദൻ്റെ ഉത്തരം. പക്ഷേ ഈ ഉത്തരം തെറ്റായിട്ട് ആൾക്കാർ ധരിച്ചിരിക്കുന്നു. ഞാൻ ഈ തുണിയിൽ തുപ്പുകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെടികൊണ്ട് ചത്തു പോവുക. സാവർക്കർ മാത്രമല്ല, കൂടെയുള്ള 40 പേരെ സാവർക്കർ കൺവിൻസ് ചെയ്തു, യു റൈറ്റ് ക്ലെമൻസി പെറ്റീഷൻ മണ്ടത്തരം കാണിക്കാതെ ഇവിടുന്ന് പുറത്ത് കിടക്കണം, ഇവിടെ കൊതുകിനെ പോലെ ചത്തിട്ട് എന്ത് കാര്യം? വി വിൽ ബി കിൽ ലൈക്ക് മെസ്കിറ്റോസ്, നോ ബഡി വിൽ നോ. ഒരു മനുഷ്യനറിയില്ല സാവർക്കർ അവിടെ കിടന്ന് മരിച്ചു എന്നുള്ളത്. ഒരാൾക്കും ഇൻസ്പിറേഷൻ ഉണ്ടാവില്ല. വെറുതെയായി പോകുന്നതിൻ്റെ രക്തസാക്ഷിത്വം, ബുദ്ധി ഉപയോഗിക്ക്. റൈറ്റ് ക്ലെമൻസി പെറ്റീഷൻ, അതിൻ്റെ ഫോർമാറ്റ് എന്താ ചേട്ടാ? അതിലിങ്ങനെ മൂക്കുകൊണ്ട് ഇക്ഷ വരയ്ക്കണം, ഇക്ഷ വരയ്ക്ക്, ഇവിടുന്ന് കടക്ക് നീ. ഒടുവിൽ അദ്ദേഹം ലാസ്റ്റ് കത്തിൽ ബ്രിട്ടീഷുകാരോട് പറയുന്നു, എന്നെ പുറത്തുവിടാനാണ് നിങ്ങൾക്ക് പ്രയാസമെങ്കിൽ ബാക്കിയുള്ളവരെ വിടൂ.